ജാങ്ക് സാധനം കിട്ടി. കാല് വഴി കയറി വരണം നോക്കടാ മോഞ്ഞേ ഇറുക്കല്ല നിങ്ങളെ നോക്ക്. ഇത് ദിവം പിടിച്ചല്ല, ദിവനും കൂടെ പിടിച്ചാണ് കേട്ടാ. പൈസ ഒരു ഹെൽമെറ്റ് കിട്ടി. വാ പുതിയൊരു വീഡിയോ എല്ലാവരും സ്വന്തം കൈസ്. ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറകെ കാണുന്ന ഈ പയ്യന്മാർ നമ്മുടെ സുഹൃത്തുക്കളാണ് കേട്ടോ. ഇവന്മാരൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കൊഞ്ച് പിടിച്ചു തരാമെന്ന് പറഞ്ഞ കേട്ടോ. കൊഞ്ച് എന്താണ് സംഭവം എന്നുണ്ടെങ്കിൽ ചെമ്മീൻ എന്ന് പറയും. ആ സാധനം നമുക്ക് ഇന്ന് പിടിച്ചു തരാമെന്ന് പറഞ്ഞ കേട്ടോ. റാസി, സുബിൻ, അനന്തു, ദിദു, ഓക്കെ. അപ്പം ഇത്രയും പേര് നിന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് ചെമ്മീൻ പിടിച്ചു തരാമെന്ന് കേട്ടോ. അപ്പം നീ വീഡിയോ എടുക്കാൻ പോവാ, ചെമ്മീനൊക്കെ പിടിച്ചു തരാം. ചെമ്മീൻ മീൻസ് സോറി കൊഞ്ചെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടോ, ട്രിവാൻഡ്രത്തൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറിയ പൊടിക്കൈയൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും സെറ്റപ്പ് ചെയ്തിട്ടാണ് ഇന്നെന്തായാലും കൊഞ്ച് പിടിക്കാൻ പോകണം. ഇഷ്ടം പോലെ കിട്ടുമെന്നൊക്കെയാണ് പറയണത്. അപ്പം ഇത് വന്നിട്ട് ചെറിയൊരു ചാലിൽ നിന്ന് നെയ്യാറിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു കൈച്ചാലിനാണ് അല്ലേ ഷട്ടർ അത് തന്നെ. അപ്പം ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് എന്തായാലും കൊഞ്ച് പിടിക്കാനുള്ള പരിപാടിയാണ്. കൊഞ്ച് മീൻസ് ചെമ്മീനാണ് കേട്ടോ, ചെമ്മീൻ. അപ്പോൾ ആ സാധനം എന്തായാലും വരെ പിടിച്ചു തരാം. നീ വീഡിയോ എടുക്കാൻ വാതൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് വന്നതാണ്. മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കും കേട്ടോ, ഇവന്മാരെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാനുള്ള പരിപാടിയാണ്. പയ്യന്മാർ ബോഡി ഷോ ഒക്കെ തുടങ്ങി കേട്ടോ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു ചെറിയൊരു വൈബിൻ്റെ ആണ്. ഞാൻ എന്തായാലും ആറ്റിങ്കരയൊക്കെ ഇവിടെ പറഞ്ഞ നേരത്തെ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ പറഞ്ഞ നേരത്തെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ചെമ്മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ ഇച്ചിരി ചറുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചെമ്മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എന്നിട്ട് കിട്ടുമെങ്കിൽ മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യട്ടുള്ളൂ. എന്നാൽ നാറ്റിക്കാനെന്നൊക്കെ വെറുതെ പറയാം, അത്ര തന്നെ, അല്ല വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വേറെ ഒന്നും പറയുന്നത് നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിൽ പോകുന്നവിടെ നമ്മുടെ ചില ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത വിളിക്കണം പൊടിച്ചിരിക്കുക. അപ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നു. ഓക്കെ പ്ലീസ്. അങ്ങനെ അമ്മരെ ഉടായ്പ സെറ്റപ്പ് തുടങ്ങി കേട്ടോ. ഇതാണ്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇതുകൊണ്ട് ഒരുത്തം പറഞ്ഞു ഇനി ഇവിടെ നിന്നുള്ളത് കൊഞ്ചെല്ലാം പൊങ്ങും കേട്ടോ. വെള്ളത്തിൽ പൊങ്ങുമ്പോൾ ഇത് ആ പേശയല്ലേ, പേശ വെച്ച് അരിച്ച് പിടിക്കും കേട്ടോ. അതാണ് സെറ്റപ്പ്. അതിൻ്റെ ട്രിക്ക് കാര്യങ്ങൾ എന്തായാലും പറഞ്ഞു തരില്ല, അത് തൊഴിൽ രഹസ്യം എന്നാണ് പറയുന്നത്. ഇല്ലേ റാസി? അപ്പോൾ എന്തായാലും കിട്ടുമെന്ന് നോക്കാം കേട്ടോ. പയ്യന്മാർ വെയിറ്റിംഗ് ആണ്. ഓക്കെ പ്ലീസ്. അങ്ങനെ വലിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മരെ പാശാണം വലിച്ച് പൈസ അങ്ങനെ പയ്യന്മാർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മമാരെ പാശാണം വലിച്ചു തുടങ്ങി. ഞാൻ താഴെ ഇറങ്ങിയിട്ട് ക്ലോസ് ആയിട്ട് കണ്ട കല്ലിൻ്റെ ഇടയിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ പുറത്തിറങ്ങി തുടങ്ങി കേട്ടോ. എവിടെ കാണിച്ചാ? ഒരെണ്ണമെങ്കിലും കാണിച്ചാ കയ്യിൽ ചെറുതായി കിട്ടിയോ? എവിടെ? ഇത് കണ്ണി കാണണ്ടേ? പൈസ പയ്യൻ്റെ കിട്ടിയാട്ടാ. ഇവിടെ നോക്കണ ഫ്രണ്ടിൽ നിന്ന് കൊണ്ടാ. ഫ്രണ്ടിൽ നിന്ന് നീ പിന്നെ തോർത്ത് പേശ എന്തിനാണ് കൊണ്ടുവന്നത്? എവിടെ ഇനി കാണിച്ചാ? ഒരെണ്ണം കാണിച്ചാ? ഇവിടെ വീഡിയോയ്ക്ക് ഒരെണ്ണം കാണിച്ചാട്ടെ. ഇത് തെറിക്കല്ലേ? എവിടെ കാണിച്ചാ? ഇങ്ങോട്ട് പൈസ ഉണ്ടോ? ഇതുപോലെ ഇഷ്ടം പോലെ കിട്ടും. ആ കവറും കൊണ്ടുപോടാ. ഇതോ തെറിച്ച് പറഞ്ഞാ. എവിടെ കാണിച്ചാ? പൈസ ഉണ്ടോ? ഒരു കയറി പറഞ്ഞു കണ്ട ഇഷ്ടം പോലെ കിട്ടും. എനിക്ക് പിടിക്കാൻ പറ്റില്ലടേ. ഇവിടെ കല്ലിൽ നോക്കി ഇഷ്ടം പോലെ ഇരിക്കണ്ടാ. കല്ലിലാണ് നോക്കാ കല്ലിരിക്കണ്. ഞാൻ പറ്റുമ്പോൾ പിടിച്ചു നോക്കാം. പൈസ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടാ. നോക്ക് കരയിൽ കയറി പറഞ്ഞാണ്ട. കണ്ട ഇവിടെ കവറുന്ന ആളെ ഈ കല്ലിൽ തന്നെ സാധനമുണ്ട്. നോക്ക് കണ്ടോ പിടിച്ചു തുടങ്ങി. ഇപ്പോൾ തുടങ്ങിയുള്ളൂ കേട്ടോ പരിപാടി. രണ്ട് കയറി വരുമ്പോൾ കയറി പറഞ്ഞാണ്ട. കല്ലിൽ തന്നെ ഇഷ്ടം പോലെ സാധനം ഉണ്ട്. ശിവന്മാരെ ബുദ്ധിയൊക്കെ വലിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഞണ്ട് കയറി വരും പോലെ വരെയാണ് കേട്ടോ. കണ്ടോ കണ്ടോ? അടിപൊളി. എവിടെ പൈസ ഉണ്ടോ? കുട്ടി വിരലിൻ്റെ അത്രയുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. അതുപോലത്തെ ഇഷ്ടം പോലെ കിട്ടണുണ്ട്. പക്ഷെ എനിക്ക് പിടിക്കാറുള്ളതൊന്നും ഇടയ്ക്കൊന്നും കിട്ടണില്ല കേട്ടോ. അതുപോലെ പൈസ ഉണ്ടോ? പൈസ ഇരിക്കുന്നുണ്ടോ? കണ്ട
കുട്ടി വിരലിൻ്റെ സൈസിനുള്ള സാധനമാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഇച്ചിരി വലുത് കിട്ടിയ കേട്ടോ, അടിപൊളി. ഈ പുല്ലിൻ്റെ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ, ഇതുകൊണ്ടിരിക്കുന്നത് ഈ മൂല തന്നെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. പിടിച്ചോ, പിടിച്ചിട്ട് കാണിച്ചോളൂ. അതകത്ത് കയറണല്ലേ ഹോളിനകത്ത്. എവിടെ ചുമ്മാ വാരി ഇട്ടോണ്ടിരിക്കുന്നു. ഇവിടെ കുപ്പിച്ചില്ലാണ്, ഇവിടെ കുപ്പിച്ചില്ലാണ്. കാല് സൂക്ഷിക്കണേ, ഇതുണ്ട് കരയെ കൂടെ നടന്നു പോകണുണ്ടോ പാവം. ഇവിടെ കവർ പിടി. കണ്ട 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 അടിപൊളി. ഇതിലുള്ള വെള്ളം മാറ്റതായി വാഴിക്കകത്ത് കയറുന്നു. അത് തന്നെ കണ്ട കണ്ട. എവിടെ ഇങ്ങോട്ട് കണി ഇവിടെ ഭയങ്കര നടുവാൻ എടുക്കണല്ലേ തോന്നുന്നു. അയ്യോ വയ്യ. ഒരു ഹെൽമെറ്റ് കിട്ടി, ഹെൽമെറ്റ് കിട്ടി. ആർക്കും ഹെൽമെറ്റ് ഇല്ല, പുതിയ ഹെൽമെറ്റ്. അവൻ്റെ ആഗ്രഹം സഫലമാവും. കണ്ടാ എവിടെ അത് ഫോക്കസ് ചെയ്യും. എടേ അങ്ങനെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ തന്നെ കുറേ സമയം നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. ഇനി എന്തായാലും കുറേ പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സംഭവം. കല്ലിൻ്റെ പുറത്ത് ഇറങ്ങി വന്ന് നിൽക്കണുണ്ട്. എവിടെ ഇറുക്കാല് ഇതിന് ഒറ്റ കാലുണ്ട് കേട്ടോ, ഞണ്ടിനുള്ളതുപോലെ ഒരൊറ്റ കണ്ടോ. എവിടെ കാല് ജസ്റ്റ് ഒന്ന് കാണിച്ചോ ക്ലിയർ ആയിട്ട്. കണ്ടോ ഈ കാല് വെച്ച് ചെറിയ രീതിയിലൊക്കെ ഇറുക്കണുണ്ട്. നോക്കി കല്ലിൻ്റെ അടിയിൽ കയറി വരണം. നോക്കി രാഹവ നീ വാടാ എന്നാ കണ്ടോ കണ്ടോ കണ്ടോ. അയ്യോ അയ്യോ പോച്ചി ചീറ്റിപ്പോയി കേട്ടോ, ചീറ്റിപ്പോയി. താഴെ പോയേട്ടാ, വീണ്ടും വരും, നമ്മുടെ അടുത്ത് തന്നെ വരും. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കിട്ടുന്ന കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് പോയ സാധനം കിട്ടി, കണ്ടോ. മുള്ളി പിറക്കി എടുക്കാം കേട്ടോ, മറ്റേ മഞ്ചാടിക്കുരു പിറക്കി എടുക്കുമ്പോൾ എടുക്കും. വാവ് മഞ്ചാടിക്കുരു. ഇവർക്ക് ഹോളിൽ നിന്ന് ഇറങ്ങി വരണോണ്ട് 2 പേര് കപ്പിൾസ്. ഓക്കെ ഒരു പേൻ കണ്ടോ, ആ പുല്ലിൻ്റെ അങ്ങൊക്കെ ചെന്ന് പിടിച്ചോണ്ടിരിക്കുന്നു. കാല് വഴി കയറി വരണം നോക്ക്, ഇവിടെ കാല് വഴി കയറി വരണം നോക്കടാ. മോഞ്ഞേ കറുത്തതൊക്കെ ഇച്ചിരി സൈസ് ഉണ്ട് കേട്ടോ. അത് ആണാണ് കറുത്തത്. എവിടെ സാധനം അത് കിടില്ല കേട്ടോ, അത് കിടില്ല. എടുത്തിട്ടോ, അധികം ഷോ കാണിക്കണ്ട, പുറത്ത് വെച്ച് അവൻ തെറിച്ച് പോകണം. ഇഷ്ടം പോലെ നമ്മളിങ്ങനെ പറയും പിടിച്ചോണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർ അവരോരോ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. കാശിയാണ്. കാശി നിന്റെ സെറ്റപ്പ് പറയണം, എന്തോന്ന് നിന്റെ പരിപാടി എന്തോന്ന്? ആം റെസ്ലിംഗ്, അതായത് പഞ്ച് പിടിക്കുക എന്ന് പറയില്ല, അതാണ് സംഭവം കേട്ടോ. അതിന്റെ മിസ്റ്റർ ട്രിവാൻഡ്രോ സ്റ്റേറ്റ് പ്ലെയർ ആണ് കേട്ടോ. ഇതാണ്ട് പിടിക്കുന്നത് സ്റ്റേറ്റ് പ്ലെയർ ഇടാ മീ. കാശി ഒന്ന് പിടിച്ച് കാണിച്ചോളൂ. എന്താ കാശിന്റെ നെഞ്ചത്ത് പരുന്നൊക്കെ ഇരിക്കുന്നുണ്ടോ? പരുന്ന് കൊണ്ടോ അതുകൂടെ തട്ടണ കാണിച്ചിട്ട് ബാക്കി നമുക്ക് എന്തായാലും ഫുള്ള് പിടിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അവൻ്റെ കയ്യിൽ ഒരു പിടി സാധനം ഉണ്ടെന്നാണ് പറയുന്നത്. അവൻ പുല്ലിൻ്റെ സൈഡിൽ നിന്നൊക്കെ പിടിച്ചത്. ആംബ്രസ്ലിംഗ് പഞ്ചുപിടിയിലെ മിസ്റ്റർ ട്രിവാൻഡ്രോ ആണ്, സ്റ്റേറ്റ് പ്ലെയറും കൂടെയാണ് കേട്ടോ. അവന് അതിൻ്റെ അഹങ്കാരമില്ല. ക്ലാസിക് തുറന്ന് കാണിച്ചാ തുറ അവിടെ തെറിച്ചാലും കുഴപ്പമില്ല. കണ്ട ചാടണുണ്ടല്ലോ. കൊഞ്ച് ചെമ്മീൻ, നാടൻ ചെമ്മീൻ. ചെമ്മീൻ എന്നാണ് പറയണത്. പൈസ ഉണ്ടോ? നാടൻ ആയതുകൊണ്ടാണ് ഇതിൻ്റെ കളറൊക്കെ കണ്ട ഫുൾ ബ്ലാക്കിലൊക്കെ ഇരിക്കുന്നത്. കറുപ്പൻ അതിട്ടോ നമ്മൾ വേറൊരു കവറൊക്കെ അഡീഷണൽ സെറ്റ് ചെയ്തു. ഒരു മറ്റേ കവർ ഇവിടെ വലുത് അവിടെ ഇരിക്കുന്നു. ഇവിടെ കല്ല് കെട്ടിലാണ് കണ്ടോ, മേളിൽ പൊങ്ങി പറഞ്ഞാണ്. പക്ഷെ നടന്ന് പോകണ കണ്ടോ ഇതിനകത്തിട്ട് അപ്പോൾ കാണുമ്പോൾ ഒരു ഗുമ്മായിരിക്കും. തുറന്ന് കാണിരി, തുറന്ന് കൈവിരി. കണ്ട അടിപൊളിയല്ലേ? തടിക്കോ? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ മരയൊക്കെ താറ്റിക്കൊണ്ടിരുന്നു. പക്ഷെ സംഭവം പൊങ്ങിയപ്പം മന്ത്രം പൊങ്ങിയപ്പോൾ സാധനം സെറ്റായ കേട്ടോ, കിട്ടി. പൊങ്ങി തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ മിണ്ടിയിട്ട് കാര്യമില്ല. അവനാണ് ഫസ്റ്റ് കണ്ടുപിടിച്ചേട്ടാ പൊങ്ങി തുടങ്ങിയത്.
അല്ല ചുമ്മാ പറക്കുന്നു ഇതിനകത്തോട്ട് ഇടുന്നു. പൈസൻ്റെ ഇറുക്ക് വില ഉണ്ടോ? ഇത് വെച്ച് അത് ഇറുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. കണ്ടോ കണ്ട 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 പീസ് അടിച്ചോണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതേമാതിരി വലുത് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ ഇത് അത്യാവശ്യം വിരലിൻ്റെ അത്രയൊക്കെ ഉണ്ടോ വീതിയൊക്കെ ഉള്ള വലുത് കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ കറുത്തൊക്കെ ഇഷ്ടംപോലെ കിട്ടിയ കേട്ടോ. നമ്മൾ ഇഷ്ടംപോലെ വീഡിയോ ഒന്നും എടുക്കാതെ ഇട്ടിരുന്നു. ഹെലികോപ്റ്റർ പോലെ ഈ വെള്ളത്തിൻ്റെ പുറത്തോടെ ഇങ്ങനെ സ്പീഡിൽ പോകും കേട്ടോ. കാണാൻ അടിപൊളിയാണ്. പൈസ ഉണ്ടോ? ഇവിടെ ഒരു വിരലിൻ്റെ കനമുള്ള സാധനങ്ങളൊക്കെ ഇച്ചിരി ലേറ്റ് ആയതിനു ശേഷമാണ് പുറത്തോട്ടൊക്കെ പറഞ്ഞാൽ വിരലിൻ്റെ കനമുള്ള സാധനം അത് തന്നെ. ഇതേ കണക്കുള്ള ഇത് കണ്ടിരിക്കുന്നു. കണ്ട കണ്ട സെയിം അതുപോലത്തെ ഒരെണ്ണം കൂടെ ഉണ്ട്. കണ്ട ഇതിൻ്റെ വലുത് കണ്ടോ? വലുത് വലുതടാ ആളി വലുതടാ ജാങ്ക് സാധനം കിട്ടി. അല്ല ഇത് ഇതായിരിക്കില്ല ഇഷ്ടം പോലെ ഇതുപോലെ കാണോടാ. കണ്ട അതിൻ്റെ ഇറുക്ക് വില കണ്ട ഈർക്കില് കണക്ക് കണ്ടാ നാടൻ ചെമ്മീൻ കേട്ടോ. കണ്ട എൻ്റെ പുറം ടൈൽസ് കണക്ക് ഇരിക്കണോണ്ട് തന്നെ നമ്മൾ പിടിക്കാൻ സമയത്ത് ഇഷ്ടം പോലെ വഴുതി പോവല്ലേ. കണ്ട കണ്ട അടിപൊളി. സൈഡിലൊക്കെ ഇപ്പോഴാണ് വലുതൊക്കെ ഒതുങ്ങണത് കേട്ടോ. ഇഷ്ടം പോലെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അവിടെ ഇരുന്നോട്ടെ, ലാസ്റ്റ് കാണിച്ചു തരാം. ഒരാൾ മാത്രം ഇതുപോലെ വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഭ്രാന്താവും കേട്ടോ. ഈ കല്ലിൻ്റെ ഇടയിലാണ്ട് നേരെ നിൽക്കാൻ പറ്റുന്നില്ല, ഭ്രാന്താവും. പറക്കി ഭ്രാന്താവും. ഇതിന് നുള്ളിപ്പെറുക്കി അതാണ് കുപ്പിച്ചില്ലൊക്കെ എടുക്കണുണ്ടോ. വൺ ഡേഞ്ചറായിട്ട് സ്ഥലം കേട്ടോ. ഇതൊക്കെ കാലി കൊണ്ടുള്ള അവസ്ഥ അല്ലേ. അതിൻ്റെ തലഭാഗം എവിടെ കാണും? അത് കിട്ടിയാലാണ് അതാണ് പണി. ഇത് ഇഷ്ടംപോലെ കുപ്പിച്ചില്ലുണ്ടോ. ഡേഞ്ചറാണ് കേട്ടോ ഇതേമാതിരി വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നത്. കഴിച്ച് ഇതേമാതിരി കല്ല് കെട്ടിരുന്നൊക്കെ ഇറങ്ങി പറഞ്ഞാൽ ജാങ്ക് സാധനം ഇതുണ്ട് കണ്ടോ. അതിൻ്റെ കാല് ഇറുക്കല്ല നീളം കണ്ടോ. വലുത് കണ്ടോ. ഇതുപോലത്തെ ഒരു 10 രൂപ എണ്ണം കിട്ടിയാൽ മതി. പക്ഷേ ഇതിനേക്കാളും ചെറുത് ഇതിൻ്റെ പാതിയൊക്കെ ഉള്ളതാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് നല്ല ഇറുക്കല്ല. കൈമാറ്റി കണ്ടോ. ഇറുക്കല്ല നീളം നോക്ക്. ഏഹേയ് ഇത് ദിവം പിടിച്ചല്ല, ദിവനും കൂടെ പിടിച്ചാൽ കേട്ടാ. പേരിട്ട് വേണ്ടി പിടിച്ച് വെച്ചിരിക്കണേ അമ്മേ. ഇതേമാതിരി കല്ലിൻ്റെ ഇടയിൽ നിന്ന് നൈസായിട്ട് വരും കേട്ടോ. ഇതേമാതിരി വലുത് അത് കൊള്ളാമല്ലേ. ആ ഇറുക്കെല്ലാം ഓടിച്ചാൽ തറ കളയില്ല. അത് കേട്ട് ഞാൻ നോക്കട്ടെ. ഞണ്ടിനെ പോയി നോക്കിയിട്ട് വന്നു. കണ്ടോ എവിടെ വയലിൻ്റെ പുറത്തിരുന്ന് നോക്ക്. കണ്ടോ വീട് ഇങ്ങോട്ട് ഇവിടെ ഇറങ്ങിട്ടാ. പിടിക്കാൻ പറ്റും നോക്കട്ടെ. പിടിക്കാൻ പറ്റും നോക്ക്. കണ്ടാ സൂമി എടുത്തോ. സൂമി ചെയ്യാനൊന്നും പറ്റൂലേ ഗോപ്രോയ്ക്കകത്ത്. കണ്ട കയ്യിൽ കിട്ടി. അത് കാണിച്ചാ എടുത്ത് കാണിച്ചു തന്നാൽ മതി. ഇങ്ങോട്ട് കാണിക്ക്. കണ്ട സാധനം കിട്ടി. ഇവിടേക്ക് ഇച്ചിരി ആഴുണ്ട്. ഇത് 6 ആയി. നെയ്യാറ് ഫുള്ള് പായൽ പിടിച്ചിടങ്ങാണ് കേട്ടോ. പക്ഷേ നമ്മൾ മീനൊക്കെ പിടിച്ച് ഇഷ്ടം പോലെ പിടിച്ചാട്ടാ. മീനല്ല ചെമ്മീൻ അത് തന്നെ. അതുകൊണ്ട് തട്ടണ ഇമാര് കുപ്പിയിലൊക്കെ കളക്ട് ചെയ്തേട്ടാ. ഒരു കവറേ ഉള്ളതുകൊണ്ട് പീസ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെട്ടത്തിൽ ഒന്ന് കാണാൻ പറ്റുന്നത്. ഇതിലധികം ഇതാണ് എൻ്റെ മോനെ. ഇഷ്ടം പോലെ കിട്ടിയാട്ടാ. നാടൻ കൊഞ്ച്. കാരണം ഇതിൽ ഇഷ്ടംപോലെ സൈസ് ഉള്ളതുണ്ട്. അടിയിൽ നിന്നുള്ളതൊക്കെ ഇവ എടുത്തിറായി. കണ്ട ഇഷ്ടംപോലെ സൈസ് ഉള്ളതൊക്കെ ഉണ്ട്. കണ്ട ഈ ആദ്യമൊക്കെ പിടിച്ചതാണ്. അല്ല അവസാനം പിടിച്ചാണ് ഈ വലുതൊക്കെ. കണ്ട ഇഷ്ടംപോലെ വലുതൊക്കെ ഉണ്ട്. പൈസ ഉണ്ട് ഇഷ്ടം പോലെ കിട്ടി. കണ്ടോ ഇതിൽ വലുതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതായത് ഒരു വിരലിൻ്റെ കനമൊക്കെ ഉള്ള കണ്ട വലുതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ അടി വിടപ്പുണ്ട്. കഴിവുള്ള സമയം കാണിച്ചു കൊടുക്കണം. അത് തന്നെ. ഇനി എന്തായാലും ഈ സാധനം നമ്മൾ കൂട്ടുകാരായിട്ട് ഇതിൽ കൊണ്ടുപോയിട്ട് നമ്മളെല്ലാവരും കൂടെ വെച്ച് ക്ലീൻ ചെയ്ത് കഴിക്കുമല്ലോ. അപ്പോൾ എന്തായാലും പൊരിച്ചാണ്, ഫ്രൈ ആണ് കേട്ടോ. ചെമ്മീൻ ഫ്രൈ. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും കൂടെ അതിനെ എന്തായാലും വെച്ച് സെറ്റാക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെ നിന്നാണ് പിടിച്ചത്. ഇനിയും നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ കുറച്ച് നേരം സെറ്റപ്പ് ചെയ്തുള്ളൂ കേട്ടോ. ഇനി എന്തായാലും കുറേ ദിവസം കഴിഞ്ഞിട്ട് പിടിക്കാമെന്ന് വെച്ചത്. ഇത് പെട്ടെന്ന് വന്ന പ്ലാൻ ആയിട്ടാണ്. ജസ്റ്റ് നമ്മളെല്ലാവരും കൂട്ടുകാരായിട്ടൊക്കെ ഇരുന്നപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് സെറ്റാക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പയ്യന്മാരിനെ എന്തായാലും ഒന്ന് കുളിക്കണം. അവന്മാർ ആറ്റി ഇറങ്ങി കുളിച്ചിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് എന്തായാലും വിട്ടതിന് ശേഷം നമുക്ക് എന്തായാലും ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെന്തായാലും ഫ്രൈ ചെയ്ത് കഴിക്കാൻ പോകണം. ഓക്കെ. അങ്ങനെ നമ്മളിവിടെ കണ്ട ആറ്റിങ്കരയെ കൊണ്ടുവന്നിട്ട് നെയ്യാർ ഡാം ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഫുള്ള് ക്ലീനിങ് ആണ് കേട്ടോ. കാരണം ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇതെല്ലാം നമ്മളിനി ക്ലീൻ ചെയ്ത് പാത്രത്തിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പയ്യന്മാരെല്ലാം പരിപാടി എല്ലാവരും കൂടെ ഒരുമിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ഫുള്ള് ക്ലീനിങ് കഴിഞ്ഞിട്ട് നമുക്ക് ബൈക്ക് വേണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പൊരിക്കാൻ പോകണം കേട്ടോ. അല്ലേ എല്ലാവരും മിണ്ടല്ലോ അവർ തന്നെ.
പൈസ നമ്മളെ ആറ്റിൻകരയിലാണ് കേട്ടോ. ഫുഡൊക്കെ ഇവിടെ സെറ്റായി, നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പയ്യന്മാർ കുറേ നേരം കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും ഉണ്ട് കേട്ടോ. സുബിൻ, അനന്തു, റാസി, നമ്മുടെ ഡങ്കർ, ഓക്കെ ദിദു, ഓക്കെ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ കണ്ട നമ്മളുടേതായ ഐഡിയയിലാണ് നമ്മൾ ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. കറി കഴിച്ചോ? നമ്മൾ ചിക്കൻ കറി വാങ്ങിച്ചു ഒരു ഓക്കെ ഗൈസ്. പിന്നെ അങ്ങനെ പിന്നെ ബാക്കി ഇഷ്ടംപോലെ ഇനി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമ്മൾ ഇനി ബാക്കി എടുത്ത് തട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ എല്ലാവരും പീസുകളൊക്കെ എടുത്ത് അടിച്ചു മാറ്റി എടുക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇത്തരമുള്ള പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഓക്കെ ഗൈസ് ഫുള്ള് എന്തായാലും കഴിച്ച് സെറ്റാവട്ടെ. പയ്യന്മാരെല്ലാം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ ഇവിടെ. ഓക്കെ പോയി ഗൈസ്. അങ്ങനെ ഇത് അടുത്തൊരു ദിവസമാണ് കേട്ടോ. നമ്മളുടേതായ ഐഡിയയിൽ ഇതേമാതിരി കൂട്ടുകാരൊക്കെ വല്ലപ്പോഴൊക്കെ മീൻ പിടിക്കുന്നത് ഇതേമാതിരി നാടൻ വൈബിലായിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്നൊരു ചെമ്മീൻ പിടിക്കുന്ന വീഡിയോ എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞത് പയ്യന്മാർ നമുക്ക് വേണ്ടി മീനൊക്കെ പിടിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നൈറ്റ് അവിടെ നിന്ന് കഴിച്ചതെല്ലാം നമ്മുടെ ഐഡിയയിലാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത്. നമ്മൾ വീട്ടിൽ വന്ന് ഫുഡ് ഉണ്ടാക്കിയത് ഇല്ലെന്നുണ്ടെങ്കിൽ പുറത്തവിടെ നിന്നൊക്കെ നമ്മൾ ഇതേമാതിരി വല്ലയിടത്ത് ഒക്കെ വെച്ച് കാട്ടി വെച്ചൊക്കെ ഉണ്ടാക്കിയിട്ട്, അതായത് പിടിക്കുന്നിടത്ത് വെച്ച് തന്നെ ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ ഇരുന്ന് കഴിക്കും കേട്ടോ. പക്ഷേ അതിനൊക്കെ അതായത് ഓരോ സാധനങ്ങൾ മുളക് മറ്റേ സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ, അതായത് എണ്ണ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാൻ മടിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ട് ആറ്റിങ്ങനെ ക്ലീൻ ചെയ്ത് നേരെ വീട്ടിലോട്ട് പോയിട്ട് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും തിരിച്ച് ആറ്റിൻകാരെ പോയിട്ട് അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് ഇതേമാതിരി കൂട്ടുകാരായിട്ട് വല്ലപ്പോഴൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. ഒഴിവ് ദിവസങ്ങളൊക്കെ ലോക്ക്ഡൌൺ സമയത്ത് ഫുള്ള് ഇത് തന്നെ വരുന്ന പരിപാടി. അപ്പം അതുകൊണ്ട് തന്നെ ചുമ്മാ എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഓർത്തേട്ടാ. അപ്പം പയ്യന്മാരൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ആയിട്ട് പോകാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും വീഡിയോ ഒക്കെ സെറ്റാക്കാം, അങ്ങനെ ചെയ്താണ് കേട്ടോ. പിന്നെ നമ്മളുടേതായ ഐഡിയയിലാണ് അവിടെ ഇത് ഉണ്ടാക്കിയത് തന്നെ. അപ്പം പിന്നെ ഈ കൊഞ്ചിൻ്റെ പുറത്ത്, അതായത് ചെമ്മിൻ്റെ പുറത്ത് പറഞ്ഞ ഒരു കവർ കണക്കുള്ള സാധനം അധികമൊന്നും നമ്മൾ ആദ്യം കുറേശ്ശെ നമ്മൾ ക്ഷമയോടെ എടുത്ത് പിന്നെ നമുക്ക് തന്നെ ഭ്രാന്തായി നമ്മൾ തന്നെ അതിനെല്ലാം പോലെ നമ്മളുടെ രീതിയിൽ ക്ലീൻ ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിച്ചാട്ടോ. അതാണ് സെറ്റപ്പ്. അപ്പോൾ എന്തായാലും വേറെ ഒന്നും പറയില്ല, ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യാമെന്ന് ഓർത്താട്ടെ. ജസ്റ്റ് നമ്മുടെ അതായത് ട്രാവൽ, ബൈക്ക്, പിന്നെ ലൈഫ് സ്റ്റൈൽ ഇത് ഇങ്ങനെ ടച്ച് ചെയ്താണ് നമ്മുടെ ചാനൽ വീഡിയോ കയറണം. അപ്പോൾ എന്തായാലും അത് ചെയ്യാൻ ഓർത്തട്ടെ. പിന്നെ ഐഫോണിലാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. വീഡിയോയുടെ ക്വാളിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം എന്തായാലും പറയാം കേട്ടോ. അപ്പം എന്തായാലും വേറെ ഒന്നും പറയില്ല, നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ, ഒരു ബൈക്ക് ട്രാവൽ എല്ലാം എന്നുണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഇതേമാതിരിയുള്ള എന്തെങ്കിലും കണ്ടന്റുമായിട്ട് നമുക്ക് അടുത്ത് എന്തായാലും വരാം. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നു ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു മക്കളെ ബൈ.